ഹൈ ഗൈസ്, ഈ അടുത്ത് നമ്മൾ KTDCയുടെ വാട്ടർസ്കേപ്പ് റിസോർട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. കുമരകത്തുള്ള അവിടെ നിന്നുള്ള വ്ലോഗാണ് ഇത്. നല്ല മഴ ടൈമിലാണ് പോയിട്ടുണ്ടായത്. അവിടെ കണ്ട ഫ്രണ്ട് നല്ല അക്കൂറി എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് അവരുടെ ലൗഞ്ചേരിയാണ്. ബിൽഡിങ്ങും ഫുള്ള് അവരുടെ പ്രോപ്പർട്ടി കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. നമുക്ക് ചിലപ്പോൾ തന്നെ വെൽക്കം ഡ്രിങ്ക് തന്നിരുന്നു. ഒരു മിന്റ്. അതിനുശേഷം ബഗ്ഗിലാണ് നമ്മൾ കൊണ്ടുപോയത്. ഓരോ വില്ല ആയിട്ടാണ് അവിടെ പണിതിരിക്കുന്നത്. സെപ്പറേറ്റ് നമ്മൾ രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ടായി. നമ്മൾ ബഗ്ഗിൽ അവിടെ കൊണ്ടുവന്നാക്കി. പിന്നെ റൂമെല്ലാം ഫുൾ വുഡൻ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഫുൾ വുഡാണ്. ഇതുപോലെ ഒരു സ്പീഷ്യസ് ആയിട്ടുള്ള കട്ടിൽ, സൈഡ് ടേബിൾ, TV, പിന്നെ ഓർഗനൈസേഴ്സ്, അതിനുശേഷം ഒരു ഫുൾ മിറർ, പിന്നെ അവിടെ ഒരു മിനി പാർ ഏരിയ ഉണ്ട്. പിന്നെ വാഷ്റൂം, ഡ്രസ്സ് എല്ലാം വെക്കാനായിട്ട് ഒരു വലിയ വാർഡ്രോബ് എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഫ്രണ്ടാണ് കോട്ടയാട് വരെ നമുക്ക് അവിടെ ഇരിക്കാം. അതിനുശേഷം നമുക്ക് ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്. ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്. ഫിഷിംഗ്, സൈക്ലിംഗ്, പെഡൽ ബോട്ടിംഗ് എല്ലാം ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മൾ സൈക്ലിംഗ് പോയായിരുന്നു. അവിടെ കുറച്ചധികം ടൈം നമ്മൾ സൈക്ലിംഗ് ചെയ്തായിരുന്നു. അതിനുശേഷം പൂൾ ഏരിയയിലൊക്കെ പോയി. അവിടെ നല്ല വ്യൂ ആണ് കേട്ടോ. ഈ ഒരു ക്ലൈമറ്റിലും കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. ഫുൾ പ്രോപ്പർട്ടി പൂൾ ഏരിയയിൽ പോയി. അതിനുശേഷം അവിടെ പെഡൽ ബോട്ടിംഗ് നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. നല്ല കാറ്റും മഴയ്ക്ക് ഉണ്ടായ ടൈമിൽ. പിന്നെ അവിടെ പോയി അവിടുത്തെ വ്യൂ ഒക്കെ നല്ലതായിരുന്നു. നല്ല വ്യൂ ആയിരുന്നു. നെക്സ്റ്റ് നമ്മൾ പൂൾ ഏരിയയിലേക്ക് പോയി. അവിടെ അഡൾട്ട്സ് പൂളും കിഡ്സ് പൂളും സെപ്പറേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തിട്ട് ഹൈറ്റിക്ക് പോയി. പിന്നെ ഹൈറ്റ് കഴിഞ്ഞ് വന്ന് ഊഞ്ഞാലെല്ലാം ആടി മാങ്ങയെല്ലാം പറിച്ച് കഴിച്ചു. KTDCയുടെ തന്നെ ഒരു ലക്ഷറി കാറ്റഗറി വരുന്ന ഒരു റിസോർട്ടാണ് ഇത്. ബാക്കി നമുക്കപ്പോൾ നെക്സ്റ്റ് വ്ലോഗിൽ കാണാം. ബൈ.